നമുക്ക് എഗ് പാക്കറ്റ്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു ബൗളിലേക്ക് ഒരു 1/2 കപ്പ് മൈദ എടുക്കാം. ആ മൈദയിലേക്ക് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് അതിലേക്ക് അല്പം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുഴുവനും മൈദ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് പകുതി ഗോതമ്പ് പൊടി എടുത്താലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് അല്പം തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് നന്നായിട്ട് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ മാവ്, അത് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് ഇതിനകത്ത് വെക്കുന്ന ഫില്ലിംഗ് ആണ്. ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഒരു മീഡിയം സവാള അരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം എണ്ണ ചേർത്തിട്ട്, എണ്ണ ഏത് വേണമെങ്കിലും നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കാം. സവാള ഒന്ന് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചു വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടാം. അത് വരട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും സവാളയും വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ക്യാരറ്റ് വരണ്ട് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മസാലകളാണ് ചേർക്കേണ്ടത്. ആദ്യം 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് വീണ്ടും പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ വീണ്ടും ഒന്ന് വരട്ടി കൊടുക്കണം. ഇവിടെ മസാല, നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഫില്ലിങ്ങിനായിട്ടുള്ള മസാല നല്ല പൊടികളെല്ലാം മൂത്ത് തയ്യാറായിട്ടുണ്ട്. ഇതേ സമയം നമ്മളിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് ഞാൻ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി പരത്തിയെടുക്കണം. നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ഇതാ ഇവിടെ ചപ്പാത്തി പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് വേണം നിങ്ങൾ പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ മാവ് ഉൾവശം വേവില്ല. നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഫില്ലിംഗ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന 1 ചപ്പാത്തി മാവ് എടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് പുഴുങ്ങിയ ഒരു മുട്ടയുടെ പാതിയാണ് വെച്ച് കൊടുക്കുന്നത്. അതും വെച്ച് ഇതുപോലെ മടക്കിയെടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഓരോ മുട്ടപ്പൊതിയും തയ്യാറാക്കേണ്ടത്. വളരെ എളുപ്പം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ നിങ്ങൾക്ക്. ഇതുപോലെ നമുക്ക് എല്ലാ ചപ്പാത്തി മാവും തയ്യാറാക്കിയെടുക്കണം. ആദ്യം മാവ് എടുത്ത് വെക്കാം, പരത്തിയ മാവ്. അത് കഴിഞ്ഞാൽ ഫില്ലിങ് വെക്കാം. അതിലേക്ക് ഒരു പകുതി പുഴുങ്ങിയ മുട്ട വെക്കണം. അതുപോലെ എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറുത്താൽ മതിയാകും. രണ്ട് വശവും ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകണം. അപ്പോൾ നമ്മുടെ എഗ്ഗ് പാക്കറ്റ് അല്ലെങ്കിൽ മുട്ടപ്പൊതി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വളരെ ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്.